നമുക്ക് ചുറ്റും പറക്കുന്ന പക്ഷികളുടെ ചിറകറ്റുപോയാൽ പിന്നെ അവ എന്തു ചെയ്യും? ഇരപിടിയാൻ പക്ഷികൾ വിശന്നു ചാവുമോ? അധികമാരും ചിന്തിക്കാത്ത കാര്യമാണ്. ആ ചിന്തയിൽ കുരുങ്ങിയ രണ്ട് മനുഷ്യരെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. Around 20 to 25 years back. So that time we found a black cat on the road. So we took the bird to a bird hospital. So they refused to treat the bird. So that time we took the bird to our home. പറക്കാനാകാതെ വീണ പക്ഷികളുടെ നാഥന്മാരായി നദീം ഷഹസാദും മുഹമ്മദ് സൗദും മാറി. മാംസം കഴിക്കുന്നവയെ തൊടില്ലെന്ന് പറഞ്ഞ് മൃഗാശുപത്രികൾ ഒഴിവാക്കിയ മുറിവേറ്റ പക്ഷികളെ ഇവരേറ്റെടുത്തു. പറക്കാനായവയെ വീടിന് മുകളിലെ ടെറസിലേക്ക് വിട്ടു. ചിലത് പറന്നുപോയി, ചിലത് അവിടേക്ക് തന്നെ തിരിച്ചെത്തി. അവിടെ പക്ഷികളുടെ എണ്ണം രണ്ടായി, അഞ്ചായി, പത്തായി, എണ്ണമില്ലാത്തത്രയുമായി. വായിച്ചും അന്വേഷിച്ചും പക്ഷികളെ കുറിച്ച് പഠിച്ചു. പതുക്കെ പതുക്കെ സഹായികളെ കൂടെ കൂട്ടി. കുടുംബത്തോടൊപ്പം നടത്തുന്ന കച്ചവടത്തിൽ നിന്നുള്ള ലാഭം കൊണ്ട് 2010 വൈൽഡ് ലൈഫ് റെസ്ക്യൂ എന്ന സ്ഥാപനം തുടങ്ങി. ഇപ്പോൾ ഇതാണ് ഇവരുടെ ഇടം. It's not that we are doing some kind of favor to animals if we are helping them. In fact, we are helping ourselves by helping the animals and birds. അമേരിക്കയിലെ വൈൽഡ് ലൈഫ് കോൺഫറൻസിൽ സ്ഥിരം പങ്കാളികളാണ് രണ്ടുപേരും. മലിനീകരണവും പട്ടം പറത്തലും അങ്ങനെ പക്ഷികളുടെ മുറിവിനധികവും കാരണം മനുഷ്യർ തന്നെയാണെന്ന് ഇവർ പറയും. ആകാശത്തിലെ പക്ഷികളെപ്പോലെ ഇവരും കൊയ്യാനായി ഒന്നും വിതയ്ക്കുന്നില്ല. ആ കഥ പറഞ്ഞ ഡോക്യുമെന്ററി ഓൾ ദാറ്റ് ബ്രീത്സിന് ലോകമെമ്പാടും ഇപ്പോൾ വലിയ പ്രചാരമാണ്. ദില്ലിയിൽ നിന്നും അനന്തുപ്രഭയ്ക്കൊപ്പം സൗമ്യ ആർ കൃഷ്ണ, ഏഷ്യാനെറ്റ് ന്യൂസ്.